Hi friends, welcome back to my Peloton Vlogs. Appo innathe 11th day aanu. Hi. Appo naan Pune nu start cheyidappo oru vaadu course kaaryangal vannundayirunnu. Appo oru giant parichayapettu Facebook lude thara parichayapettu. Hi. Hi. Agane njangale giant Dilipamma. Okay, rendu perum cyclist aanu, kore vaadu cyclist aanu. Appo naan ivide start cheyidu.72 वर्ष इवर पुणे जम्मू वे सैकल फ्रेंड्स अब नाम मुझे किलोमीटर रेड पुणे सिटी मुझे किलोमीटर रेड ना शॉर्ट रेड एयटन आ रक रेडर आज नाम पिटेट नि प्राय नोक वयस अरुपत्में पशे एनर्जी कई वर्ष आश्मीर वे अब कन्याकुमारी पुणे टू कश्मीर एंड पुणे टू कन्याकुमारी अदुम ई वयसिल ओर्क्कणम अप्पो एत्रत्तोळम इवरक्के नम्मुटे नाट्टिलक्के आल्क्कार चिंतिक्कुन्न इवरक्के चिंतिक्कुन्न वेरे लेवलिलाण एंतायालुम सूपर आई वांट टू से समथिंग टू माय सब्सक्राइबर्स या गुड मॉर्निंग ओके एंड वी मेट ग्लैड टू मीट हशीम ओके एंड आई एम प्राउड दैट ही इज डूइंग फ्रॉम केरला टू कश्मीर यस यस वी शुड बी प्राउड ऑफ यू थैंक यू अटा हेलमेट इत किपम्म इवर कोलीगान निरुपम्मा निरुपम्म आंटी 72 इयर ओल्ड रेड इवड़े पुणे टू कश्मीर कन्याकुमारी कन्याकुमारी अड़ेंट अब गेट्स अपार ना संबंध पेटू ओके अब इवर कंतोष फ्रेंड्स अब नाम नीवे नी कोमीटर चेटा ना कूड़े आमुक कुछ डेट तुम ओके ना वाले वाई से सैटाई ना नींगो ओके या यात्र पर चेट अब जस्ट चाय पिटी या मुंबई मुंबई अल पनवाल पनवाले कुछ चुर चुर डाउन हिल अब चलते पनवाले डायरेक्ट मुंबई पड़ी पनवाल नाप कीटर अरुद कीटर मुंबई ओके अवे चिंतीटे क्यों नमक अंत वीडियो पेटी या ओके अब स्टार्ट फ्रेंड्स अब या पुणे सिटी इटे कुछ ना सैकल षोप अब इवे स्पोक अन्वे स्पोकूप अब एमोकिंग पोटा चांस मत फुक या ओके अदा नुप अब स्पोक मत इन किटी ना अलग इवर अयकने ओरों पोटिपे अब कुछ दूर पे पोटा चांस साधन अब इतने मैं नाई आपके भाई आपके नाम क्या रामचंद्र हमारे वर्कर रामचंद्रन अलग मैं स्पोक अच्छा है मतलब वो करेक्ट फिट होता है क्या स्पोक करेक्ट वही वाले प्रश्न विचार ओके अब सैकल स्पोक मेल प्रश्न विचार ओके नम्मुडे मेकानिकान इधर षाप ओके इन बाकी क्या नमुक पेट मणिकूर् लेट ना वरुद वह की न्यू पुणे पनवाले रूटा अब कुछ दूर वाटरफॉल पे क्याम क
ഫ്രണ്ട്സ്. അപ്പോൾ ഇനി നല്ലൊരു ഇറക്കമാണെന്ന് തോന്നുന്നുണ്ട്. ഇത്ര നല്ലൊരു ഹൈറ്റിലാണ് അപ്പോൾ നമ്മളുള്ളത്. ഹെൽമെറ്റ് എല്ലാം കിട്ടി, ഹാപ്പി ആയി. നമ്മുടെ ആദ്യത്തെ ഹെൽമെറ്റ് ചേളാരി ചേളാരിയിലെത്തും. ഇത് നമ്മുടെ നിരുപമാൻ്റെ തന്നാണ്. ആള് ഭയങ്കര സംഭവമാണ്, ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് ആള്. 77 വയസ്സിലൊക്കെ ഞാൻ സൈക്കിള് ചവിടിയിട്ട് കശ്മീരൊക്കെ പോകുക പറഞ്ഞാൽ ഭയങ്കര സംഭവം. കശ്മീരി കന്യാകുമാരിയൊക്കെ പോയിട്ട് അപ്പോൾ ആളുടെ ഹെൽമെറ്റാണ്, അതിൻ്റെ സന്തോഷം വേറെയുണ്ട്. ഓക്കെ, എന്തായാലും ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നല്ലൊരു ഇറക്കം കിട്ടിയിട്ടുണ്ട്. അവിടെ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നമ്മൾ പോകുന്ന റോഡായിരിക്കും അത്. അപ്പോൾ നല്ലൊരു ഇറക്കമാണ് തോന്നുന്നത്. നല്ലൊരു ചുരമാണ്, നല്ല ചുരമാണ്. കറക്റ്റ് നമുക്കൊരു വയനാട് എന്നൊക്കെ നോക്കുമ്പോൾ ഉള്ളൊരു ഫീലാണ്. ഇതാണ് ഇറക്കം. കുറേ സൈക്ലിസ്റ്റ് വരുന്നുണ്ടോ? അവരൊക്കെ രാവിലെ ഇങ്ങോട്ട് ഇറങ്ങിയതായിരിക്കും. അവർക്ക് ഇങ്ങോട്ട് തിരിച്ചു കയറ്റുക. പൂനെയിൽ ഞാൻ കണ്ടൊരു പ്രത്യേകത പറഞ്ഞാൽ ഒരുപാട് സൈക്ലിസ്റ്റ് വരുന്നുണ്ട്. നമ്മൾ സൈക്കിൾ ഓടിയിട്ട് അവർ ആശമാർ കയറ്റണം. കുറേ പേരുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പിയായി. കാരണം എന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് സ്റ്റേയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ആളുടെ നമ്പറേ കിട്ടിയിട്ടുണ്ട്, ഇനി വിളിച്ചു നോക്കണം. അപ്പോൾ ഇന്ന് ഇന്നലെ ഇന്ന് നല്ല സ്റ്റേ കിട്ടി. അപ്പോൾ ഇന്ന് അടിപൊളി സ്റ്റേ. ഏകദേശം നമ്മൾ എത്താനായിട്ടുണ്ട്. വേറെ പറഞ്ഞാൽ നമുക്ക് ഹെൽമെറ്റും കിട്ടി. എൻ്റെ ആദ്യത്തെ ഹെൽമെറ്റ് ഇനി നാട്ടിലുണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നണത് എന്താണ്, ഇത് സംഭവം നല്ല ഹെൽമെറ്റാണ്. അപ്പോൾ ഞാനിത് ആളുടെ നമ്പറൊക്കെ വാങ്ങിയിട്ട് അഡ്രസ്സും കാര്യങ്ങളും ഇനി ചോദിക്കണം. വേറെ ആടുന്ന് ചോദിച്ചിട്ട് ഞാൻ നാട്ടിലെത്തിയിട്ട് ആൾക്കാരെ തിരിച്ചു കൊടുക്കണം എന്നുണ്ട്. ഞാൻ അവരെ ചിലപ്പോൾ ഒരുപാട് മെമ്മറികളും കാര്യങ്ങളൊക്കെ ഉള്ള ഹെൽമെറ്റായിരിക്കും. ഞാൻ ഒരുപാട് റൈഡൊക്കെ നടത്തുന്ന ആളല്ലേ. അപ്പോൾ ഇത് നിങ്ങൾ എങ്ങനെയാലും തിരിച്ചു കൊടുക്കണം ആൾക്കാരെ. നാട്ടിലെത്തിയിട്ട് ഇത് അയച്ചു കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. പിന്നെ ഉള്ളത് ഇനി ഗോപ്രോയും സ്ലീപ്പിംഗ് ബാഗും ഒക്കെയാണ്. ഗോപ്രോ പറഞ്ഞാൽ ഞാൻ അന്വേഷിച്ചപ്പോൾ റൈറ്റ്, ഞാൻ വന്നപ്പോൾ രാവിലെ കവർ ചെയ്തപ്പോൾ പൂനത്തെ ഡക്കാത്തിനോട് തുറന്നിട്ടില്ല. അത് 10 മണിയാവും തുറക്കാൻ. അപ്പോൾ ഞാൻ അതിന് വെയിറ്റ് ചെയ്തില്ല. പിന്നെ ഞാൻ അന്വേഷിച്ച് വേറെ കടകളിലൊക്കെ അന്വേഷിച്ചപ്പോൾ നല്ല വില, 45 ഒക്കെ റേറ്റാണ് ഗോപ്രോക്ക് വരുന്നത്. നല്ല സാധനമാണ്. പിന്നെ അധികം ഞാൻ അന്വേഷിക്കുന്നില്ല. പിന്നെ എൻ്റെ എന്താണ് സ്പോക്കൊക്കെ മാറ്റിയപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. അപ്പോൾ പിന്നെ പൂനെ നിന്ന് പെട്ടെന്ന് തന്നെ പോകുന്നു. അപ്പം അധികം ഇതാക്കാൻ നിന്നില്ല. നമുക്ക് ഇനി ഇനി സ്ഥലങ്ങൾ കിട്ടുമല്ലോ, നമുക്ക് അന്വേഷിക്കാം. എനിക്ക് എന്തായാലും ഇപ്പോഴൊക്കെ ഞാൻ അധികം റൈഡ് ചെയ്യുമ്പോൾ ഫോട്ടോസൊന്നും എടുക്കണില്ല. ഇനി ഡൽഹിയൊക്കെയാണ് കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ആവശ്യം വരുന്നുണ്ടാവുക. അപ്പോഴേക്കും എന്തായാലും ചെറുതേലും നോപ്പിക്കണം ഗോപ്രോ. എന്താ അതിൻ്റെ ഒരു എക്സ്പീരിയൻസും ഞാൻ ഇതുവരെ ഇതാക്കിയില്ല. അപ്പോൾ അതും ഇതാക്കണമെന്നുണ്ട്. അതിൻ്റെ ക്യാഷൊക്കെ റെഡിയാണ്, ഞാൻ വാങ്ങിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ തന്നെ ഒന്ന് വാങ്ങണം. ഓക്കെ, ഞാൻ റൈഡ് തുടരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ റൈഡ് ഞാനിവിടെ അവസാനിപ്പിച്ചു. ഭയങ്കര സന്തോഷമുള്ള ദിവസമാണെന്ന്. കാരണം ഞാനിന്ന് പൻവേലിലെത്തി. പൂനെന്ന് ഒരു 120 കിലോമീറ്റർ റൈഡ് ചെയ്തിട്ട് പൻവേലിലെത്തി. പൂനെന്ന് വരുമ്പോൾ നല്ലൊരു ചുരം കാര്യങ്ങളൊക്കെ കിട്ടിയുണ്ട്. ഭയങ്കര ഈസി ആയിട്ട് പോരാൻ പറ്റി. ഇതാണ് മദൻ. മദൻ ഓക്കെ. ഇവർ പിന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. കാരണം വെച്ചാൽ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് ശശാങ് എന്ന് പറഞ്ഞിട്ട്, ഫേസ്ബുക്കിൽ നിന്ന് പരിചയപ്പെട്ടാണ്. അവരെ ത്രൂ എനിക്ക് ഒരുപാട് കണക്ഷൻ കിട്ടി. മുംബൈ എന്നുള്ള റൂട്ടിലൊക്കെ ഒരുപാട് കണക്ഷൻ കിട്ടി. അപ്പോൾ ഇന്നത്തെ സ്റ്റേ എനിക്ക് മദനായിട്ടാണ് എനിക്ക് റെഡി ആയി തന്നത്. ഓക്കെ, ഇത് മദൻ. അതുപോലെ തന്നെ മദനേട്ടൻ്റെ വൈഫാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇവര് ഡോക്ടറാണ്. മന്ദ എം ഡി ആണ്. എന്നുവെച്ചാൽ ആയുർവേദിക്കിൽ എം ഡി ചെയ്തതാണ്. അപ്പോൾ ഇവരെ തന്നെ കാണാൻ വന്നതാണ്. ഇത് മദനേട്ടൻ്റെ മകളാണ്. ഇവരും ഒരു നല്ല റൈഡറാണ്. റൈഡർന്ന് വെച്ചാൽ ഇവർ കന്യാകുമാരി വരെ സൈക്കിൾ ചെയ്യുന്നുണ്ട്. കാരണം ഇവർ ഒറ്റക്കാണ് ചെയ്ത് എന്ന് വെച്ചാൽ ഇവിടെ മുതൽ കന്യാകുമാരി വരെ ഒറ്റക്ക് സോളോ റൈഡിങ് നടത്തിയിട്ടുണ്ട്. അത് ഭയങ്കര സംഭവമാണ്. വെച്ചാൽ നമ്മൾ ഗേൾസൊക്കെ അങ്ങനെ പോവാന്ന് പറഞ്ഞാൽ അടിപൊളിയാ. ഓക്കെ, അങ്ങനെ ഇവർ പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ റൈഡ് ചെയ്യുന്നവരൊക്കെ ഇവർ വീട്ടിലേക്ക് വിളിക്കും. അതുപോലെ തന്നെ എനിക്ക് സെപ്പറേറ്റ് ഒരു റൂമൊക്കെ തന്നിട്ടുണ്ട്. ഇന്നാണ് ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഹെൽപ്പായി. അതുപോലെ തന്നെ നാളെ ഈ ശശാങ്ക് ഉണ്ടല്ലോ, ഇവിടെ ഫേസ്ബുക്കിലുള്ള പരിചയപ്പെട്ട ഇവരൊക്കെ കണക്ട് ചെയ്തെന്ന ആള്, അവരെ അവിടെ അടുത്ത പോകുന്നത്. അപ്പം എന്നിട്ട് നാളെ മുംബൈ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം.
ഓക്കെ അപ്പൊ ഭയങ്കര ഹാപ്പി. അപ്പൊ ഇന്നത്തെ ദിവസം കാര്യങ്ങളൊക്കെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായില്ല. അപ്പോ നാളത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോ ഇന്നൊക്കെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.